എന്റെ പപ്പ ചില രഹസ്യങ്ങളും കൊണ്ട് നടക്കുവാണെന്ന് അറിയാലോ അറിയാം അത് പുറത്തു വിട്ടാ എന്റെ എലിസബത്തിന്റെ ജീവിതമൊക്കെ തകരുന്ന ചേച്ചി വിശ്വസിക്കുന്നത് അച്ഛന്റെ മമ്മിയും പിന്നെ സമ്മതിക്കില്ല അത്രേ സ്വന്തം ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവണമെങ്കിൽ പലതും കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടക്കേണ്ടി വരും അത് എത്ര പറഞ്ഞിട്ട് ചേച്ചിക്ക് മനസ്സിലാവുന്നില്ല എന്റെ ചേച്ചിയുടെ ഉള്ളിൽ ഇപ്പോഴും അച്ഛായൻ തന്നെയാ അല്ലെന്ന് ചേച്ചി പറയുന്നത് വേറെ നുണയാ എന്റെ ചേച്ചി അച്ഛൻ ഒരിക്കലും ഒഴിവാക്കരുത് എന്റെ ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്റെ മമ്മിക്ക് പറ്റിയൊരു തെറ്റിൽ അതിന്റെ പേരിൽ പാവം എന്റെ ചേച്ചിയെ എല്ലാരും കൂടെ എന്തിനു ക്രൂശിക്കണം ചേച്ചിക്ക് അച്ഛനെ നഷ്ടപ്പെടരുത് പപ്പ വന്ന് പറഞ്ഞു ചേച്ചിയെ മറക്കാൻ തയ്യാറാണെന്ന് അച്ഛായൻ പറഞ്ഞു എന്ന് ഞാനത് വിശ്വസിക്കുന്നില്ല അച്ഛായൻ ഒരിക്കലും അങ്ങനെ പറയാൻ കഴിയില്ല പിന്നെ അച്ഛന്റെ മമ്മയും വീട്ടുകാരും അവരെയൊക്കെ വെറുപ്പിച്ചിട്ട് എന്റെ ചേച്ചിക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയാൻ ഞാൻ ആളല്ല അങ്ങനെ പറയുന്നത് ശരിയല്ല എന്റെ ചേച്ചിയും അച്ഛനും പിരിയാനിടയായാൽ അതിന്റെ പേരിൽ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കേണ്ടി വരുമെന്ന അച്ഛായ എന്റെ വിശ്വാസം സ്വസ്ഥതയില്ലാത്ത ജീവിതമായിരിക്കും രണ്ടാൾക്കും കിട്ടാൻ പോകുന്നത് അതുകൊണ്ട് ഉചിതമായൊരു തീരുമാനമെടുക്കണം എന്റെ ചേച്ചിയെ ആ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണം അല്ലെങ്കിൽ ഒരുപക്ഷെ ചേച്ചി സ്വന്തം ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട് നിങ്ങളുടെ അത്ര പ്രായമൊന്നും എനിക്കില്ല അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ പറയാവൊന്നും എനിക്കറിയില്ല എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റോ എടുത്തുചാട്ടോ അച്ഛന് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എനിക്കൊന്ന് സങ്കടം പറയാൻ ഈ ഭൂമിയിൽ ഇപ്പൊ അച്ഛായ മാത്രമേ ഉള്ളൂ എന്റെ ചേച്ചിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം അച്ഛനെ കൊണ്ട് മാത്രമേ അതിന് കഴിയൂ സോഫി അങ്ങനെ പിരിയാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിന്നെ സ്നേഹിച്ചത് നിന്നെ മറക്കാൻ എനിക്ക് സൗകര്യമില്ല ഇതൊരു പള്ളിമുറ്റമാണെങ്കിൽ കർത്താവിനെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു സോഫി സോളമന്റെ അതിന് മാറ്റം നിനക്കെന്നല്ല ഒരാക്കാൻ പറ്റില്ല അച്ചോ ഞാൻ കെട്ടായിരുന്ന പെണ്ണാവിള് ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു ഇപ്പോഴും അതെ കർത്താവിന്റെയും കർത്താവിന്റെ പ്രതിപുരുഷനായ അച്ഛന്റെയും സാന്നിധ്യത്തിൽ ഞാൻ വീണ്ടും പറയുന്നു ഇവിടെ എന്റെ അച്ചോ സോളമൻ സോഫിയുടെ ഞങ്ങൾക്ക് പിരിയാൻ കഴിയില്ല അച്ചോ സ്വർഗത്തിൽ നിന്ന് ചേർത്ത് വിട്ടാരെ ഭൂമിയിലുള്ളവർക്ക് പിരിക്കാൻ പറ്റില്ലല്ലോ ഞങ്ങൾ ജീവിക്കും കൊതി തീരുന്ന വരെ ജീവിക്കും അതൊന്ന് ഉറപ്പിക്കാനാ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നു കേട്ടത് വെറും ഒരു കാമുകന്റെ ശബ്ദമല്ല സോഫി ഒരു നായകന്റെ ശബ്ദമാണ് അവനെ നിനക്ക് വിശ്വസിക്കാം കാരണം അവൻ സത്യമുള്ളവനാ സത്യമുള്ളവന്റെ ഹൃദയത്തിലാ ദൈവം കുടികൊള്ളുന്നത്
ഈ ജീവിതത്തിൽ ഞാൻ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അത് സോളമനെയാണ്. എന്നെ സോളമൻ സ്നേഹിച്ചതുപോലെ ഈ ഭൂമിയിൽ ഒരാളും ഒരു പെണ്ണിനെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ടും എനിക്ക് സോളമനെ ചതിക്കേണ്ടി വന്നു. ഞാൻ ജെയിംസിന്റെ ഭാര്യയാകാൻ സമ്മതിച്ചു. അതെന്റെ തെറ്റാണ്, എന്റെ മാത്രം തെറ്റ്. എന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട സോളമൻ ആ തെറ്റും പൊറുത്തു, എനിക്ക് മാപ്പ് തന്നു. എന്റെ അവസ്ഥ മനസ്സിലാക്കി സോളമൻ പെരുമാറി, വീണ്ടും ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. ഒരു ഭാഗത്ത് സോളമൻ, മറുഭാഗത്ത് നീയും എലിസബത്തും. ജെയിംസുമായുള്ള വിവാഹം നടത്താൻ എനിക്ക് സോളമനെ വേദനിപ്പിക്കേണ്ടി വരും. വിവാഹം നടന്നില്ലെങ്കിൽ പപ്പ നമ്മുടെ എല്ലാവരുടെയും ജീവിതം നശിപ്പിക്കും. രണ്ടും കാണാനുള്ള ശക്തി എനിക്കില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. എന്റെ മരണമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഏക പരിഹാരം. സോളമനോട് പറയണം, ഞാൻ സോളമനെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു എന്ന്. എന്നെ ഓർത്ത് ദുഃഖിക്കാതെ മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്നും പറയണം. എല്ലാവർക്കും നല്ലതേ വരും, നന്മകൾ മാത്രം നേർന്നുകൊണ്ട് സോഫി. സോഫി, നീ എന്തായി കാണിക്കുന്നത്? ഇറങ്ങ്. നീ എന്തായി കാണിക്കുന്നത്? ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത്. എന്റെ സ്നേഹത്തിന് പകരമായിട്ട് തരുന്ന സമ്മാനമായിരിക്കും ഇത്. എന്നോട് ക്ഷമിക്കൂ സോളമ. സോഫി, നീ ഇത്ര മണ്ടിയായി പോയല്ലോ. ചാവാനായിരുന്നെങ്കിൽ നമ്മൾ എന്തിനാ കണ്ടുമുട്ടിയത്? എന്തിനാ പരസ്പരം ഇഷ്ടപ്പെട്ടത്? നിന്നെ ഒരു മരണത്തിനും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. നീ എന്റെ പെണ്ണ, എന്റെ ഭാര്യയാവേണ്ട പെണ്ണ. ആരെതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ കല്യാണം നടക്കും, അതിനൊരു മാറ്റവും ഇല്ല. സമ്മതിക്കില്ല സോളമ, എല്ലാം തകർക്കും. അതൊക്കെ നിന്റെ വെറും തോന്നലാണ്, ഒന്നും സംഭവിക്കില്ല. ഞാനല്ലേ പറയുന്നത്, പ്രശ്നങ്ങളൊക്കെ തീരും, ഞാൻ തീർക്കും. നീ ധൈര്യമായിട്ടിരിക്കും. ഇനി മേലാൽ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് ആലോചിക്കു പോലും ചെയ്യരുത്. ചെയ്യോ, പറ. ചെയ്യില്ലാന്ന് എന്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യും. ഇനി ഇത്തരം മണ്ടത്തരങ്ങളൊന്നും കാണിക്കില്ലാന്ന് സത്യം ചെയ്യാൻ. സത്യം. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല സോഫി, നിന്നെ എനിക്ക് വേണം.